നമസ്കാരം. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയപ്പോൾ ഇവിടെ ചില സഖാക്കളൊക്കെ പറഞ്ഞു, ഓ അതങ്ങനെയാണ്, അതായത് ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൊടിയിൽ ചുവന്ന കളറുണ്ട്, അപ്പോൾ ഇടതുപക്ഷമാണ് അവിടെ അധികാരത്തിൽ എത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പടക്കം പൊട്ടിച്ച ചില സഖാക്കളുണ്ട്. സഖാക്കന്മാരിൽ നിന്ന് അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരിക്കൽ ഓർമ്മയുണ്ട്, മെക്സിക്കോയിൽ ഒരു പുരോഗമന രീതിയിലുള്ള ഒരു സഖ്യം അധികാരത്തിലെത്തിയപ്പോൾ അവിടെ CPM ആണ് അല്ലെങ്കിൽ ഇടതുപക്ഷമാണ് മെക്സിക്കോയിൽ അധികാരത്തിലെത്തിയത് എന്ന് പറഞ്ഞ് എന്നോട് നേരിട്ട് തർക്കിച്ച ഒരു സഖാവിനെ, എന്റെ ഒരു സുഹൃത്ത് തന്നെയാണ് അദ്ദേഹത്തെ, എനിക്ക് ഓർമ്മ വരുന്നു. എന്തൊക്കെയായാലും ജോ ബൈഡൻ കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് ശക്തമായ മുന്നറിയിപ്പും ഇന്ത്യക്ക് എല്ലാവിധ സൗഹൃദവും സ്നേഹവും സഹകരണവും ഒക്കെ തന്നെയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ചൈനയ്ക്ക് കൊടുത്തത് മുന്നറിയിപ്പാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഈ സഖാക്കന്മാർ ജോ ബൈഡന് ജയ് വിളിക്കുന്നത് കുറച്ച് കുറയ്ക്കുമായിരിക്കും അല്ലെ, കാരണം നിങ്ങളുടെ ചങ്കലെ ചൈനയ്ക്കിട്ടാണ്, ആ ചങ്കലേക്കാണ് ഇപ്പോൾ ഇയാൾ വെടിവെച്ചിരിക്കുന്നത്, ജോ ബൈഡൻ വെടിവെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം അതിന്റെ വിശദാംശങ്ങൾ. നിയമവിരുദ്ധ ഇടപെടലുകൾ വേണ്ട, അതായത് നിയമവിരുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ നിയമവിരുദ്ധമായ പല ഇടപെടലുകളും ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നതായുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ നിയമവിരുദ്ധ ഇടപെടലുകൾ വേണ്ടെന്ന് ചൈനയ്ക്ക് അതിശക്തമായ മുന്നറിയിപ്പാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയിരിക്കുന്നത്. അതായത് സംഘടനയുടെ ഈ ലോകാരോഗ്യ സംഘടനയിൽ ചൈനയുടെ ഇടപെടൽ വളരെ കാര്യമായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് അനധികൃതമായി ലോകാരോഗ്യ സംഘടന പോലുള്ള ഒരു സ്വതന്ത്ര ഏജൻസിയിൽ ചൈന കൈകടത്താൻ ശ്രമിക്കുന്നു. അതായത് ഈ കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് ചൈനയ്ക്ക് അനുകൂലമായ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായി ഇത്തരം നടപടികൾ ചൈന ചെയ്തതായുള്ള വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു, നമ്മളെല്ലാവരും അറിഞ്ഞതുമാണ്. അപ്പോൾ ഈ ലോകാരോഗ്യ സംഘടനയിലെ ഇടപെടലുകൾ നിയമപരമായി മാത്രമേ നടത്താൻ പാടുള്ളൂ. അതൊരു അന്താരാഷ്ട്ര ഏജൻസിയാണ്, UN ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയാണ്, അല്ലാതെ ചൈനയുടെ കുത്തകയൊന്നുമല്ല എന്ന കാര്യമാണ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യ ദിവസം തന്നെ ലോകാരോഗ്യ സംഘടനയിൽ വീണ്ടും ചേരുമെന്ന്, അമേരിക്ക വീണ്ടും ചേരും, അമേരിക്കയെ ലോകാരോഗ്യ സംഘടന മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുണ്ട്. ജോ ബൈഡൻ പറഞ്ഞത് ഇപ്പോൾ വീണ്ടും ലോകാരോഗ്യ സംഘടനയിലേക്ക് അമേരിക്ക വീണ്ടും എത്തും. അതുപോലെ തന്നെ ചൈനയുടെ പെരുമാറ്റ രീതികളുടെ പേരിൽ അവരെ ശിക്ഷിക്കുമെന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ ജോ ബൈഡൻ പറഞ്ഞിരുന്നു. അതായത് ചൈനയുടെ രീതികളൊക്കെ തന്നെ അത് ഈ രീതിയിൽ തുടർന്നാൽ പണി കിട്ടും ചൈനയ്ക്ക് എന്ന മുന്നറിയിപ്പ് ബൈഡൻ നൽകിയതായി നമുക്കറിയാം. അതുപോലെ തന്നെ ചൈനയിൽ COVID-19 വ്യാപിക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ മേൽനോട്ടം വഹിക്കുന്നതിൽ ലോകാരോഗ്യ സംഘടന പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ട്രംപ് എന്ന സംഘടനയിൽ നിന്ന് പിൻവാങ്ങുമെന്ന് പ്രഖ്യാപിച്ചത്. പിന്നീട് ജൂലൈയിൽ അമേരിക്ക ഔദ്യോഗികമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ലോകാരോഗ്യ സംഘടനയിലേക്ക് അമേരിക്ക എത്തും എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ജോ ബൈഡൻ നൽകിയിരിക്കുന്നത്. ചൈനയ്ക്കുള്ള ശക്തമായ ഒരു താക്കീത് തന്നെയാണ് ഇത്, നമുക്ക് തീർച്ചയായും പറയാം. ഈ ഒരു അവസരത്തിൽ ചൈന എങ്ങനെ പ്രതികരിക്കും എന്നതിനെ കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാൽ പോലും ഇത് ഒരിക്കലും ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സൗഹൃദത്തിന്റെ ഒരു ഒരു ലക്ഷണമല്ല ചൈനയും അമേരിക്കയും തമ്മിൽ കാണിക്കുന്നത്. ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവിധ സഹകരണവും നേരത്തെ തന്നെ ജോ ബൈഡൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയുമായി സഹകരിച്ച് വളരെ കാര്യമായി മുമ്പോട്ട് പോകുമെന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം ഫോണിൽ സംസാരിച്ചു. പ്രധാനമന്ത്രിയും പറഞ്ഞത് ഇത് തന്നെയാണ്, അമേരിക്കയുമായി സഹകരിച്ച് ഒരു ഇന്ത്യ അമേരിക്ക കൂട്ടുകെട്ടിൽ ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കും, ലോകത്തിന് മാതൃകയാകുന്ന തരത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളെയും നയതന്ത്ര ബന്ധങ്ങളെയും ഒക്കെ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും നമുക്ക് എന്ന പ്രതീക്ഷയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും പങ്കുവച്ചത്. തീർച്ചയായും ആ രീതിയിലുള്ള ഒരു സഹകരണത്തോടു കൂടി തന്നെ ഇരു രാജ്യങ്ങളും മുമ്പോട്ട് പോകും എന്ന് പറയുന്ന അവസരത്തിലാണ് ഈ ലോകാരോഗ്യ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചൈനയ്ക്ക് ശക്തമായ താക്കീതുമായി ഇപ്പോൾ ജോ ബൈഡൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചൈന ലോകശക്തിയായി മറ്റുള്ളവരെയൊക്കെ ഒതുക്കിക്കൊണ്ട് ലോകശക്തിയായി മുമ്പോട്ട് വരാനുള്ള ഒരു ശ്രമമാണ് ചൈന പലപ്പോഴായി പല കുറിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാലദ്വീപിലെയും ശ്രീലങ്കയിലെയും ഒക്കെ കടന്നുകയറ്റം നമുക്കറിയാം. അതുപോലെ തന്നെ പാകിസ്ഥാനും നേപ്പാളും ഒക്കെ ചൈനയുടെ ഉപഗ്രഹ രാഷ്ട്രങ്ങളാണ്. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ചൈനയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകും ഈ വിഷയങ്ങളിൽ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ പണി കിട്ടും എന്ന മുന്നറിയിപ്പാണ് ജോ ബൈഡൻ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയുമായി അടുത്ത സൗഹൃദത്തിനും അടുത്ത സഹകരണത്തിനും എല്ലാ രംഗത്തും, അതായത് ഊർജ രംഗത്ത്, അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ പ്രതിരോധ രംഗത്ത് ഒക്കെ തന്നെ അമേരിക്ക വളരെ കാര്യമായി ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കും എന്ന കാര്യവും ജോ ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.